ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇന്ന് ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് പുറത്തേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ രാവിലെ നേരത്തോടെ എണീറ്റ് എന്താ പറയുക, ഒന്നും കാര്യമായിട്ടൊന്നും ഒതുക്കാനെടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കുറച്ച് നേരത്തേക്ക് ഒരു ഔട്ടിങ് അത്രയേ ഉള്ളൂ. അത് തൃശ്ശൂർ തന്നെ അതിരപ്പള്ളിയിലേക്ക് പോവാം, സിൽവർ സ്റ്റോമിലേക്ക് പോവാം. അങ്ങനെയാണ് നമ്മൾ ഇന്നലെ കിടക്കുമ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രാവിലെ എണീറ്റ് അപ്പോൾ മാക്സിമം നേരത്തെ പോയിട്ട് നേരത്തെ വരാം, ഇതായിരുന്നു നമ്മളുടെ മനസ്സിലെ പ്ലാനിങ് കേട്ടോ. അങ്ങനെ രാവിലെ ഇതേ എണീറ്റ് ഇപ്പം സാധാരണ നമ്മൾ പറയും വീട്ടു ചോറുണ്ടെങ്കിൽ വിരുന്ന് ചോറുള്ളൂ എന്ന് പറയും. അപ്പോൾ അത് വളരെ സത്യം കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾക്ക് ഇന്ന് അനുഭവമായി. അപ്പോൾ കുട്ടികളും പറഞ്ഞു ആ പറഞ്ഞതിൽ സത്യമുണ്ടെന്ന്. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ, രാവിലെ സാധാരണ നമ്മൾ എണീറ്റ വഴിക്ക് ഒരു കട്ടൻ കുടിക്കും. അത് കഴിഞ്ഞ് ബ്രഷിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഒരു ചായയും എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് പതിവ്. അപ്പോൾ ഡിമ്പിൾ കട്ടനൊന്നും അങ്ങനെ കഴിക്കില്ല കേട്ടോ. അപ്പോൾ ബ്രഷ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ചായ കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞു എന്തായാലും നമ്മൾ പോകുമ്പോൾ കഴിക്കാം. അപ്പോൾ കട്ടന വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടി കുടിച്ചില്ല. അപ്പോൾ ഉള്ളത് വെച്ച് ഞങ്ങൾ വേഗം കഴിച്ച് വേഗം ഡ്രസ്സ് മാറി ഇറങ്ങുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പരിപാടി കേട്ടോ. കാരണം കുട്ടികളെ മൂന്നാളെ ഒരുക്കി ഇറക്കുക എന്നുള്ളത് ഒരു വലിയൊരു പണിയാണ്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 3 കൂട്ടരും, അതായത് ഡിമ്പിളും പാച്ചും പിന്നെ ഡിവൈനും ഡോണും കുട്ടികളും ഞങ്ങൾ വേറെ സെക്ഷൻ, അങ്ങനെ 3 സെക്ഷനായിട്ട് ഡ്രസ്സ് മാറി വേഗം പുറപ്പെടാമെന്നുള്ളതാണ് ഞങ്ങളുടെ അടുത്തൊരു ഇതായത്. 8 മണിക്ക് ഇറങ്ങണം എന്നായിരുന്നു. അപ്പോൾ അതേപോലെ ചാക്കോച്ചൻ കണ്ട ഇറങ്ങി ഇപ്പോൾ ഫുൾ ടൈം നടത്താണ് കേട്ടോ. മൂപ്പർക്ക് ഫുൾ ടൈം നടത്താം. അങ്ങനെ ഞങ്ങളിതേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറി പോകാനായിട്ട് പ്ലാൻ ചെയ്തു. അപ്പോൾ രാവിലെ ഒന്നും കഴിച്ചില്ല, അതാണ് അണ്ടർലൈൻ ചെയ്യേണ്ട കാര്യം കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങുമ്പോഴും ഞാൻ പറഞ്ഞു വീട്ടു ചോറുണ്ടെങ്കിൽ വിരുന്ന് ചോറുള്ളൊന്നൊരു ചൊല്ലൊക്കെ ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങണത്. അങ്ങനെ ഇറങ്ങി ഡാഡി ഇതേ ഡ്രസ്സൊക്കെ മാറി കുട്ടപ്പനായിട്ട് ഫസ്റ്റ് തന്നെ വന്നിരുന്നു. അത് കഴിഞ്ഞ് ഇതേ 1 by 1 മാറി ഞാനാണ് ലാസ്റ്റ് പോയിട്ട് ഡ്രസ്സ് മാറിയാൾ കേട്ടോ. ഞാനെപ്പോഴും അങ്ങനെയാണ്, ഇവരുടെ എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ ടപ്പെന്ന് വെച്ചിട്ട് ഡ്രസ്സ് മാറുക ചെയ്യുക. അപ്പോൾ ഇന്നലെ ദേ മടക്കിയ തുണികളൊക്കെ അവിടെ ഇരിക്കേണ്ടത്, ഞാൻ പറഞ്ഞു വന്നിട്ട് ചെയ്യാം, ഒക്കെ അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളിത് ഇറങ്ങായി. അപ്പോൾ ഇറങ്ങി കഴിയുമ്പോഴാണ് ഞാൻ വേഗം അടുക്കള തൊട്ട് വേഗം നോക്കും. കാരണം വല്ല ലൈറ്റുകൾ, അതൊക്കെ നമ്മൾ വീട്ടമ്മമാരുടെ പണികളാണല്ലോ. ലൈറ്റ് വല്ലയിടത്ത് കത്തിക്കെടുക്കുന്നുണ്ടോ, ഫാൻ വല്ലയിടത്ത് ഇട്ടിട്ടുണ്ടോ, ബാത്റൂമിലത്തെ ലൈറ്റ് കത്തിക്കെടുക്കുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ അമ്മമാരാണ് നോക്കുക. അപ്പോൾ എനിക്ക് അതിൻ്റെ സ്വതവേ ഉള്ളതാണ് ഇറങ്ങണ നേരത്ത് കുറച്ച് വെള്ളം കുടിക്കുക എന്നുള്ളത്. അത് പണ്ട് തൊട്ടുള്ള ശീലം. ഇറങ്ങണ നേരത്തെ എനിക്കൊരു കൗള് വെള്ളം കുടിക്കണം. അത് എന്തോ എനിക്കറിയില്ല, നല്ല ശീലമാണോ പൊട്ട ശീലമാണോ എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ സമയം 8:30 ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. 8 മണിക്ക് ഇറങ്ങാമെന്ന് പറയാം, പക്ഷേ 8:30ക്കാണ് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ഇതേ കുരിശ് വരച്ച് ഞങ്ങളിതേ ഇറങ്ങി. അങ്ങനെ ഡിവൈനും കുട്ടികളും ശരിക്കും ബാക്കിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ 2 പേർക്കും അമ്മ വേണം. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ സ്വസ്ഥമായിട്ട് ഇരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെയാണ് ഇരുന്നത് കേട്ടോ. അപ്പോൾ ഡിവൈന് ഭയങ്കര ഉറക്കക്ഷീണമുണ്ട്. അതുകൊണ്ട് തന്നെ മൂപ്പര് വലിയ ഉഷാറുണ്ടായിരുന്നില്ല സ്റ്റാർട്ടിങ്ങിൽ കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടർന്ന് ശരിക്കും 8:30 ആയപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി. ഇവിടെ നിന്ന് എന്താ പറയുക, കളിയും ചിരിയും ബഹളമൊക്കെ ആയിട്ട് കുറച്ചിടെ അങ്ങോട്ട് പോയി. അപ്പോൾ പോകുമ്പോൾ തോമു ചോദിക്കുന്നുണ്ട് എവിടേക്കാണ് പോണേ, എന്താ പോണേ. അപ്പോൾ അവൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, നല്ലോണം വർത്താനം പറയാൻ മാത്രമല്ല ഓരോ കാര്യങ്ങളും ചോദിച്ചറിയും. ഇഷ്ടമാണ് ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ അങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ട് കാഴ്ചകൾ കാണുകയാണ്. അപ്പോൾ ഡോൺ ഇറങ്ങുമ്പോൾ തന്നെ ചോദിച്ചു, ശരവണയിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട, വെജ് വേണ്ട, നമുക്ക് കുറച്ചങ്ങോട്ട് കയറിയിട്ട് നല്ല അടിപൊളി വല്ല മുട്ടക്കറിയോ ബീഫ് കറിയോ ഒക്കെ കൂട്ടി കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് മീൻ കറിയൊക്കെ കൂട്ടി കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇന്ന് എന്തായാലും അടിച്ച് പൊളിച്ചിറങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അങ്ങനെ ടോള് കഴിഞ്ഞു. അവിടെ നിന്ന് അങ്ങോട്ട് നോക്കി തുടങ്ങിയിട്ട് സത്യത്തിൽ ഒരു ഹോട്ടലിൽ പോലും ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയത് കണ്ടില്ല കേട്ടോ. കാരണം ഈ പിള്ളേർസിനെ വെച്ചിട്ട് വേണമല്ലോ ഇറങ്ങാനായിട്ട്. അപ്പോൾ അത്യാവശ്യം വല്ല ബേബി ചെയറൊക്കെ ഉള്ളതാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായില്ലോ എന്നുള്ള ധാരണയിലാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ എവിടെയും കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ കുറേ ദൂരം ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ആദ്യം ഒരു ഹോട്ടലിൽ ചെന്ന് ഇറങ്ങിയത്. അപ്പോൾ അവിടെ പുറത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, എന്നിട്ടാണ് ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിറച്ച ആളും ഉണ്ട്, ഇതന്നെ മീൻ ചട്ടി നിറച്ച ആളും ഉണ്ട് കേട്ടോ. കയറി കുറേ നേരം അവിടെ ഇരുന്നു. കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് വെയിറ്റർ വന്നിട്ട് പറയണത് ഇവിടെ ആകെയുള്ളത് 8 ഇടിയപ്പം മാത്രമാണ്, വേറെ ഒന്നും ആയിട്ടില്ല എന്ന്. അപ്പം ഞങ്ങൾക്ക് അങ്ങോട്ട് സങ്കടം വന്നു. കാരണം അത്രയും നേരം അവിടെ ഇരുന്നു. അവിടെ മീൻ വളർത്തൽ പിന്നിലുണ്ടായിരുന്നു, അതൊക്കെ നോക്കി ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് 10-15 മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് പറയണത് ഇങ്ങനെയാണെന്ന്.
ഈ 8 ഇടിയപ്പം കൊണ്ട് ഞങ്ങൾ ഇത്ര പേര് എന്ത് ചെയ്യാനാ? അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ അടുത്ത് തന്നെ ജസ്റ്റ് ബാക്കിലാണ്, അല്ല അവിടെ അല്ല, കുറച്ച് മുന്നിലേക്ക് പോകുന്നു. ആലപ്പുഴ എത്താറായപ്പോഴാണ്, അല്ല ചാലക്കുടി എത്താറായപ്പോൾ ഡിംപിൾ പറഞ്ഞു, ഡിംപിളും ആൻസനും സ്ഥിരം ഒരു 2-3 വട്ടം അവരുടെ ലില്ലിയാൻ്റെ അവസ്ഥയാണല്ലോ പോയ ഹോട്ടലുണ്ട്, എന്ത് പാരഡൈസ് എന്നാണ് പറഞ്ഞത്, അവിടേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഇവർക്ക് ഇത് കണ്ടപ്പോൾ ഒരു പൂതി, അപ്പോൾ അങ്ങനെ ഒരു ബോട്ടിൽ വാങ്ങി കയ്യിൽ കൊടുത്തു. അത് കഴിഞ്ഞ് ഇത് പാരഡൈസിൽ ഇറങ്ങി. അപ്പോൾ ഡിംപിളും ആൻസനും മുമ്പ് പോയിട്ടുണ്ട്, ഡോണും ഇവരും മുമ്പ് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കയറി. അവിടെ കയറിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിഞ്ഞേക്കണു. എന്നാലും അവർ പറഞ്ഞു വേറെ ഒന്നുമില്ല, ഇടിയപ്പം മുട്ടക്കറി ഉണ്ട്, പിന്നെ ദോശ സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഡിംപിളും ഇടിയപ്പവും മുട്ടക്കറിയും കഴിച്ചു. മറ്റവരൊക്കെ മറ്റേ ദോശയും നെയ് റോസ്റ്റ് കഴിച്ചു. അതിന് 3 സെക്ഷനായിട്ടാണ് ഞങ്ങൾ ഇരുന്നത് കേട്ടോ. അപ്പാപ്പനും പാച്ചും ഒരു വശത്ത്, അപ്പയും അമ്മയും ചാക്കോച്ചനും ഒരു വശത്ത്, ഞാനും ഡിംപിളും തോമും ഒരു വശത്ത്. അങ്ങനെ 3 സെക്ഷനായിട്ട് ഇരുന്നിട്ടാണ് ഫുഡ് കഴിച്ചത് കേട്ടോ. പക്ഷേ വൈകിട്ടായാലും കിട്ടിയ ഫുഡ് നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഡോൺ അതിൻ്റെ കൂടെ ഒരു വടയും കൂടി കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ശരിക്ക് ഭക്ഷണം കൂടി കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഉഷാറായത്. കാരണം വിശന്നിട്ടാണ്, ഞങ്ങൾ അറിയാലോ ഒന്നും കഴിക്കാണ്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പിന്നെ എവിടേക്കാണ് നമ്മൾ പോയത്? പിന്നെ നമ്മുടെ ലക്ഷ്യം നമ്മുടെ സിൽവർ സ്റ്റോമാണ്. സ്നോ സിറ്റിയിലേക്കാണ് കേട്ടോ. സ്നോ സിറ്റി ബാംഗ്ലൂരാണെന്ന് തോന്നുന്നത്. എന്തോ ആണ് സിൽവർ സ്റ്റോമിനകത്തുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് അതിരപ്പള്ളി റൂട്ടിലേക്ക് കടന്നു. അപ്പോൾ അതിരപ്പള്ളി റൂട്ടിലേക്ക് കടക്കുമ്പോൾ ഞങ്ങൾക്ക് കുറേ ഓർമ്മകളാണ്. ഒന്നെങ്ങനെയാണെന്ന് വെച്ചാൽ കുട്ടികളുടെ ഇത് ഡ്രീം വേൾഡ്, നമ്മൾ കുറേ ഷൂട്ട് ഇതിൻ്റെ ഉള്ളിൽ നടന്നിട്ടുണ്ട്. കുറേ ആഡിൻ്റെയും ഇതിൻ്റെയൊക്കെ കുറേ ഞങ്ങളതുകൊണ്ട് ഡ്രീം വേൾഡിൽ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വഴികളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഡിംപിളിൻ്റെയും ഡോണിൻ്റെയും മറ്റേ വെഡ്ഡിങ്ങിൻ്റെ എന്താ പറയുക, അതിന് ഇവിടെ സേവ് ദ ഡേറ്റിന് ഇവിടെയായിരുന്നു അവരുടെ ഷൂട്ട്. അതുപോലെ തന്നെ ഞങ്ങൾ 4 ആൾ കൂടിയിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. അതായത് ഇവരുടെ കല്യാണത്തിൻ്റെ തൊട്ട് മുമ്പ് വരെ ഞങ്ങൾ 4 ആൾ കൂടിയ ഒരു സ്വർഗം, അങ്ങനെ തന്നെ പറയാം. ഞങ്ങൾ വീട്ടിൽ ലിറ്റിൽ പാരഡൈസ് എന്നാണ് നമ്മൾ പറയുക തന്നെ ചെയ്യുക. ഇപ്പോഴും അതേട്ടോ, അതിന് വേറെ ഇപ്പോൾ കുറവൊന്നും വന്നിട്ടില്ല. ഇതുപോലെ തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകണമെന്നാണ് പ്രാർത്ഥന. അപ്പം അങ്ങനെ ഞങ്ങൾ 4 പേരുള്ള ഒരു സ്വർഗ്ഗം ഉണ്ടായിരുന്നു. ആ സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എപ്പോൾ തോന്നുമോ അപ്പോൾ വണ്ടി എടുത്ത് ഇറങ്ങാമെന്നായിരുന്നു ഞങ്ങളുടെ ഒരു പരിപാടി കേട്ടോ. ഒരിക്കലും പ്ലാൻ ചെയ്തിട്ടുള്ള യാത്രകൾ ഞങ്ങളുടെ 4 പേരുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല. ഇപ്പം തോന്നും ഊട്ടിയിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ വണ്ടി എടുക്കുക, പോവുക, ഒരു ദിവസം അവിടെ എൻജോയ് ചെയ്യുക, തിരിച്ച് വരിക, അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ലൈഫ്. അങ്ങനെ അപ്പോൾ ഈ യാത്രകൾ കാണുമ്പോൾ ഈ യാത്രകളിലൊക്കെ ഞങ്ങളുടെ ഓർമ്മകൾ മുഴുവൻ ഇവിടെ ഓരോ വശത്തും ഡോൺ ഇങ്ങനെ പറയുന്നത് ഇവിടെ നിന്ന് ആ ഫോട്ടോ എടുത്തു. അപ്പോൾ ഡിംപിൾ പറയും, ഇത് ഇവിടെ നിന്നിട്ടല്ലേ ചേട്ടാ നമ്മൾ ആ മറ്റേ ഫോട്ടോ എടുത്തത്. ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളിതാ ഇവിടേക്ക് എത്തി, സിൽവർ സ്റ്റോമിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ അതാണ് നമ്മളുടെ പോകേണ്ട സ്ഥലം. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞു ഇതാ എത്തി നമ്മളുടെ ഡെസ്റ്റിനേഷൻ. അപ്പോൾ ട്രിപ്പ് പോകാമെന്നാണ് തോമു പറയുക, ട്രിപ്പ് പോകാമെന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഇതാ സ്നോ സ്റ്റോം അങ്ങനെയാണ് കേട്ടോ. അവിടെ എത്തി കഴിഞ്ഞപ്പോൾ സിൽവർ സ്റ്റോം കണ്ടപ്പോൾ ഞങ്ങൾക്ക് അതിലേറെ, കാരണം ഞങ്ങൾ ജിടെക് ഒരിടയ്ക്ക് നമ്മളുടെ ജിടെക് ഉണ്ടായിരുന്നു ഫ്രാഞ്ചൈസി ആയിട്ട്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ വർഷത്തിലൊരു പ്രാവശ്യം കുട്ടികളെയും കൊണ്ട് ടൂർ വരിക ഇവിടേക്കാണ്, സിൽവർ സ്റ്റോമിലേക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ ഒരിക്കൽ ഒരു 3-4 ദിവസം ഞങ്ങളിവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട് റിസോർട്ടിൽ, ഒരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ട്. ഡിംപിൾ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത്. അങ്ങനെ എന്താ പറയുക, കുറേ വട്ടം നമ്മളിവിടെ വന്നു. പിന്നെ അതിനേക്കാൾ പ്രധാനം ഇവിടുത്തെ ഒരു പാർട്ട്ണറുണ്ട് പ്രശാന്ത്, അവൻ്റെ കല്യാണം ഇതിനകത്ത് പൂളിൽ വെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഈവൻറ്റ്സ് നമ്മളാണ് ചെയ്തിരുന്നത്. ഡ്രീംസ് ADs എന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മളുടെ ഈവൻറ്റ്സ്. ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ ഓർമ്മ. അപ്പോൾ ഡിംപിൾ പറയായിരുന്നു, ഡോൺ ചേട്ടാ ഓർമ്മയുണ്ട്, ഒരാഴ്ച മുഴുവൻ നമ്മൾ ഇതിൻ്റെ ഉള്ളിലായിരുന്നു മൊത്തം. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തോമുത അവിടുന്ന് സോക്സ് എല്ലാവർക്കും വേണ്ടി വാങ്ങിക്കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തത് ചാക്കോച്ചനെയും കൊണ്ട് ഞാൻ പുറത്ത് നിൽക്കാമെന്നാണ്. അപ്പോൾ അവിടെ ടിക്കറ്റ് എടുക്കാൻ ചെന്നപ്പോഴാണ് അവർ പറഞ്ഞത് അതിൻ്റെ ആവശ്യമില്ല, അവർക്കുള്ള ഡ്രസ്സും പിന്നെ അതിനുള്ള ഒരു ഏരിയ അങ്ങോട്ട് മാറിയിട്ടുണ്ട് തണുവില്ലാത്തത്, അത് നിന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അവന് ഹൈറ്റ് ആയ കാരണം പാച്ചുവിന് ടിക്കറ്റൊന്നും വേണ്ടി വന്നില്ല. അങ്ങനെ ഞങ്ങളിതാ അവിടെ കയറാനുള്ള ഒരുക്കപ്പാടാണ് കേട്ടോ. അപ്പോൾ ശരിക്കും നമുക്കൊന്നും ചെയ്യണ്ട, അവിടെ ഇഷ്ടം പോലെ ഇവരുണ്ട്, പിള്ളേരുകളുണ്ട് കേട്ടോ, സ്റ്റാഫുണ്ട്. അവർ ഓരോരുത്തരും വന്ന് നമുക്ക് ഓരോ സാധനങ്ങൾ ഇട്ട് തരിക, കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുക, ഒക്കെ അവർ തന്നെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്ലൗസ് ആദ്യം മറ്റേ ഡിസ്പോസിബിൾ ഗ്ലൗസ്, അതിൻ്റെ മുകളിൽ വേറെ ഗ്ലൗസ്, എന്നിട്ടാണ്
ജാക്കറ്റ് ഇടുന്നത്. അപ്പോൾ ശരിക്കും എന്താ പറയുക, നല്ല സേഫായിട്ടുള്ള സംഭവങ്ങളായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ സഹകരിച്ചു, ചാക്കോച്ചൻ അടക്കം ഇട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എനിക്ക് തോന്നുന്നു ഡിവൈൻ്റെ ഫോണിലാവും കാണുക, ഡിമ്പിളുടെ ആവില്ല. ഡിവൈൻ എടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോസും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. ചാക്കോച്ചനെ കാണാൻ നല്ല ഭംഗി, 3 ആളെ കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നിർത്തി ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് ഇറങ്ങിയപ്പോൾ കാലൊക്കെ ശരിക്കും മരവിച്ചു കേട്ടോ. ഞാനൊക്കെ 10 മിനിറ്റ് മുമ്പേ ഇറങ്ങി, 45 മിനിറ്റാണ്. ഞാനൊക്കെ 10 മിനിറ്റ് മുമ്പേ ഞാൻ ചാക്കോച്ചനെയും കൊണ്ട് ഇറങ്ങി. ഡാഡി അതിനേക്കാൾ മുമ്പ് അച്ചുനെയും കൊണ്ട് ഇറങ്ങി. തോമു പിന്നീട് ഇറങ്ങി. എനിക്ക് തോന്നുന്നു ആരും കംപ്ലീറ്റ് ചെയ്യാൻ നിന്നില്ല. കുട്ടികളൊക്കെ പുറത്തിറങ്ങിയപ്പോൾ അവരും പുറത്തേക്ക് വന്നു. അങ്ങനെ കാലൊക്കെ ശരിക്കും ഇങ്ങനെ മരവിച്ച പോലെ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. കുറച്ച് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ചാക്കോച്ചന് ഒരു കുഴപ്പമില്ല, അവൻ്റെ ഉഷാറായിട്ട് സാധനങ്ങളൊക്കെ മാറി കഴിഞ്ഞിട്ട് ഉഷാറായിട്ട് ഇരിക്കണേ കേട്ടോ. പിള്ളേർച്ചിനൊന്നും ഒരു കുഴപ്പമില്ല. ഇതിപ്പോൾ എല്ലാവരും കിടന്നുറങ്ങി, അവർക്ക് ദൈവം സഹായിച്ച് ഒന്നുമില്ല. ഞങ്ങൾക്കൊക്കെ പേടിയായിരുന്നു എങ്ങനെയാണ് ആവുമെന്നുള്ളത്. അപ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല, നല്ല സേഫാണ് അവിടെ. അതിൻ്റെ ഉള്ളിൽ അവരുടെ ട്രീറ്റ്മെൻറ്റും അതെ നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു വട്ടെങ്കിലും, നമുക്ക് കുട്ടികളെയും കൊണ്ട് എല്ലാവർക്കും കാശ്മീരും അവിടെ ഇവിടെയൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇവിടെ പിന്നെ ബാംഗ്ലൂർ സ്നോ സിറ്റി ഉണ്ട്. പക്ഷേ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ തൊട്ടടുത്ത് തൃശ്ശൂർക്കാർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ തൃശ്ശൂരിൽ നിന്നല്ല എറണാകുളംകാർക്കായാലും പറ്റും. നമ്മുടെ സിൽവർ സ്റ്റോമിൽ, അതിരപ്പള്ളിയുടെ അവിടെയാണ്, സിൽവർ സ്റ്റോമിലാണ്. അങ്ങനെ വലിയ ചാർജൊന്നുമില്ല, ഒരു 3/4 മണിക്കൂറാണ്. പക്ഷെ നമ്മൾ എന്താ പറയുക, വേറൊരു ലോകത്തായിരുന്ന പോലെയാണ്. അതാ ഞാൻ പറയാറില്ലേ, നമ്മൾ കുറേ കാശ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. നമ്മളതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ, അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാക്സിമം. ഞാനിപ്പോൾ 2-3 ദിവസമായിട്ട് ഓരോ മരണങ്ങൾ, ചെറുപ്പം കുട്ടികളുടെ, ഒരു സ്നേഹ എന്ന് പറഞ്ഞ മോള്, ഒരു അനഘ എന്ന് പറഞ്ഞ മോള്, ഇതൊക്കെ കാണുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കും അവരൊക്കെ ഏറ്റവും സന്തോഷത്തിൽ പോയിട്ടുള്ളത്. നമ്മളൊക്കെ മക്കൾക്ക് വേണ്ടി സമ്പാദിച്ചെടുത്ത് വെച്ചിട്ട് ഏത് നേരത്താണ് നമുക്കിതൊന്നും അവർക്ക് അനുഭവിക്കാൻ പറ്റാണ്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സങ്കടമുള്ള കാര്യം. എനിക്ക് ശരിക്കും ഞാൻ ഈ 2 കുട്ടികളുടെ മരണവാർത്ത കണ്ടിട്ട് ശരിക്കും എന്താ പറയുക, എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കുട്ടികൾ എന്നെ വഴക്ക് പറഞ്ഞു, എന്തിനാ മമ്മിയെ എപ്പോഴും ഇങ്ങനത്തെ കാണണേന്ന് ചോദിച്ചിട്ട്. പക്ഷേ എനിക്കത് ഭയങ്കര സങ്കടമാണ്. കാരണം നല്ല പ്രായത്തിലുള്ള 2 നല്ല മക്കൾ. പക്ഷേ എന്താ ചെയ്യുക, ദൈവത്തിൻ്റെ വിധി, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ദൈവത്തിന് ഇഷ്ടമാകുമ്പോൾ വിളിക്കുമ്പോൾ പോവാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും, നമ്മളുള്ളിടത്തോളം അല്ലെങ്കിൽ അവർ നമ്മുടെ കൂടെ ഉള്ളിടത്തോളമാണ് നമുക്ക് ഇതൊക്കെ ഷെയർ ചെയ്യാനും അവർക്ക് ചെയ്തു കൊടുക്കാനും പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നീട് അതിനെ ആലോചിച്ചിട്ട് സങ്കടപ്പെട്ടിട്ടും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാശ് എടുത്ത് വെച്ചിട്ട് അതവിടെ ഇരുന്നോട്ടെ, ഇനി അതിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ കുറയുമെന്ന് വിചാരിച്ചിട്ട് ഭക്ഷണത്തിൽ കുറയ്ക്കുക, അല്ലെങ്കിൽ യാത്രകൾ കുറയ്ക്കുക, അതൊന്നും ചെയ്യാണ്ട് നമുക്ക് ആവശ്യമുള്ള എന്ന് വെച്ചിട്ട് കടം വാങ്ങിയിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യണം ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എനിക്ക് ഭയങ്കര പേടിയുള്ള സംഭവമാണ് കടം എന്നുള്ളത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾക്ക് ഉള്ളത് കൊണ്ട് ശരിക്ക് എന്താ പറയുക, ഉരുക്കി പിടിച്ചുണ്ടാക്കിയിട്ട് ആ കാശ് കൊണ്ട് നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ആ കാശിൻ്റെ മൂല്യം അറിയാൻ, പോകുന്ന സ്ഥലങ്ങൾക്ക് എന്താ പറയുക, അതിൻ്റേതായ ഒരു നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഭയങ്കര ഓർമ്മയിലിരിക്കും. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ കുറേ ഇങ്ങനത്തെ നല്ല നല്ല ഓർമ്മകളാണ്. അപ്പം ഞാനും ഡാഡിയും ഇന്ന് വണ്ടിയിലിരിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇതിലേ കടന്നു പോകുമ്പോൾ ഡിമ്പിളും അതെ, ഡോണും അതെ, നമ്മളിത് അന്ന് അങ്ങോട്ട് പോയത്, നമ്മളിത് ഇവിടെ ഇത് ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ അവരുടെ നല്ല ഓർമ്മകളാണ് അവർ പറയണത്. അത് അങ്ങനെ നല്ല ഓർമ്മകൾ കൊടുക്കാൻ പറ്റിയതിൽ എനിക്കും ഡാഡിക്കും ഭയങ്കര അഭിമാനമായിരുന്നു. അപ്പം ഞാനും ഡാഡി എപ്പോഴും കുട്ടികളോടും പറയണത് അതാണ്, ഞങ്ങളെങ്ങനെയാണോ ജീവിച്ചത് അതുപോലെ നിങ്ങൾ ജീവിച്ച നിങ്ങളുടെ മക്കളും നാളെ മേലാക്കം നിങ്ങളോട് ഇതുപോലെ പറയുമ്പോൾ നിങ്ങൾക്കും അഭിമാനിക്കാം എന്ന് പറയും ഞാൻ കേട്ടോ. കാരണം നമ്മളൊന്നും അത്ര വലിയ ഉള്ളവരൊന്നുമല്ല, നമ്മളൊക്കെ ഒരു മീഡിയം ഫാമിലിയിൽ അന്നാന്നത്തെ കാര്യങ്ങൾ കഴിഞ്ഞു പോകുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ 10 കിട്ടേണ്ടടുത്ത് 10 കിട്ടുമ്പോൾ ഒരു 8 എടുത്ത് ചിലവാക്കിയിട്ട് ഒരു 2 അങ്ങോട്ട് മാറ്റി വയ്ക്കുക. 10 ദിവസം ഒരു 2 രൂപയാകുമ്പോൾ അതുകൊണ്ട് നമുക്ക് എവിടേക്കെങ്കിലും പോവേ വേണ്ട, പുറത്ത് പോയിട്ട് 2 ചായ വാങ്ങി കുടിച്ചാലും അതിനൊരു സ്വാദുണ്ട്. പുറത്ത് നമ്മൾ പറയില്ലേ എപ്പോഴും പുറത്ത് പോകണു എന്ന് പറയുമ്പോൾ അത് കുറേ കാശ് ചിലവാക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇപ്പോൾ ഒരു പാർക്കിലേക്ക് പോവുകയാണ്, ഇപ്പോൾ തൃശ്ശൂർ തന്നെ പാർക്കിൽ പോവുകയാണ്, 5 പൈസയുടെ ചിലവില്ല. നമ്മൾ കുട്ടികളെയും കൊണ്ട് കുറച്ച് നേരം അവിടെ പോയി അവർ കളിച്ച് തിരിച്ച് കയറി വരുമ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത് തിരിച്ച് വീട്ടിൽ വരുമ്പോണ്ടല്ലോ ആ കുട്ടികളുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ കുട്ടി കുട്ടി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ മാക്സിമം ചെയ്തു കൊടുക്കണം. പ്രത്യേകിച്ച് അപ്പനും അമ്മയും ഒന്നിച്ച് നിന്ന് കുട്ടികളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെയാണ് കേട്ടോ. അപ്പം അങ്ങനെ
ഞങ്ങളിതേ വഴിയിൽ ഇറങ്ങിയത് എന്താണെന്ന് വെച്ചാൽ കുരങ്ങന്മാരെ കാണാനാണ്. കുട്ടികൾക്ക് മങ്കി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഈ പടം കാണുക അല്ലെങ്കിൽ ടി വിയിൽ കാണുന്ന പോലെയല്ലല്ലോ, നേരിട്ട് കാണുമ്പോൾ അവർക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളവിടെ വണ്ടി ഇറക്കി. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ മുടക്കല്ലേ, 3-4 ദിവസം മുടക്കല്ലേ. അപ്പോൾ ഫുൾ തമിഴ് രജിസ്ട്രേഷൻ വണ്ടികളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിലാണ് എല്ലാവരും വന്ന് നിന്നത്. അപ്പം ഞങ്ങളും വണ്ടി ഇട്ടിട്ട് കുറച്ച് വെറുതെ 2 ഫോട്ടോ എടുക്കാം, കുട്ടികൾക്കൊന്ന് കാണിക്കാം എന്നുള്ള രീതിയിൽ മാത്രം. കാരണം നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ ഒരു ഓർമ്മയ്ക്ക് 2 ഫോട്ടോ ഉണ്ടാവണമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പോൾ കുരങ്ങനെ കണ്ടപ്പോൾ ഡിവൈൻ പേടിച്ചിട്ട് അങ്ങോട്ട് നീങ്ങിപ്പോയതാട്ടോ. അപ്പോൾ ആദ്യം ഈ കുരങ്ങനെ എന്ത് കാണിച്ചു എന്ന് വെച്ചാൽ നമ്മുടെ കാറിൻ്റെ അടിയിലേക്ക് പോയി കിടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി എടുക്കുമ്പോൾ സൂക്ഷിക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ടോ അവൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അപ്പോഴേക്കും ഡിംപിളും മറ്റേ പാച്ചും ചാക്കോച്ചനും കയറി, തോമും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാക്കോച്ചനും ഞങ്ങളും പുറത്തായിരുന്നു. അപ്പോൾ അവൻ കയറി നമ്മുടെ മിററുമ്മ കയറിയിരുന്നു. കുറച്ച് നേരം ഇരുന്നിട്ടും പോണ കാണാനില്ല. അപ്പോൾ പിള്ളേർസ് ഉള്ളിൽ നിന്ന് കയറി ഹോൺ അടിച്ചു. ആർക്ക് ഹോണടി, ഇവരെന്നും ഇത്രയും വണ്ടികളുടെ ഹോൺ കേൾക്കുന്ന അവർക്ക് നമ്മളുടെ വണ്ടിയുടെ ഹോണടി കേട്ടിട്ട് എന്ത് തോന്നാനാ. അങ്ങനെ കുറേ നമ്മുടെ തൂമു ഗ്ലാസ്സും ഇട്ട് അടിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അവന് ഒരു കൂസലും ഇല്ലാണ്ട് അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. കുരങ്ങനല്ലേ ഞങ്ങൾ പറയും, ദേ നിങ്ങളെ കുരങ്ങൻ്റെ ജന്മം എന്ന് പറഞ്ഞാൽ ഇതാണ്, ചാടി ചാടി നിൽക്കുള്ളൂ, ഒരു സ്ഥലത്ത് സ്വസ്ഥതയിൽ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദേ കുരങ്ങൻ്റെ വഴിക്ക് പോയിട്ടാണ് ഞങ്ങൾ വണ്ടി എടുക്കാൻ പോയുള്ളൂ. കാരണം ഡോണിനൊരു പേടി ചെന്ന് തുറക്കാനായിട്ട്. അപ്പോൾ അവൻ ദേ ഇവിടെ നിന്ന് കയറി അടുത്ത വണ്ടിയിലേക്ക് ചാടി. ആ സമയം കൊണ്ട് ഞങ്ങൾ വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും വിചാരിച്ചു ഇനി അതിരപ്പള്ളി വാഴച്ചാൽ അങ്ങനെ ആവട്ടെ റൂട്ട്. അപ്പോൾ ആദ്യം നമ്മൾ തിരിച്ച് വീട്ടിൽ പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നോക്കിയപ്പോൾ ചാക്കോച്ച നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ വീട്ടിലാരും നമ്മളെ കാത്തിരിക്കാനില്ല. എന്നാൽ പിന്നെ ഇന്നത്തെ ദിവസം ഫുള്ള് ഇങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങോട്ട് യാത്ര തുടർന്നു. ഇങ്ങനെയാണ് ഞങ്ങൾ പണ്ടും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരിറക്കം കൂടെ ഇറങ്ങും. ഇറങ്ങി കഴിഞ്ഞ് എവിടേക്ക് എത്തണേന്ന് വെച്ചാൽ ദൈവം എവിടേക്കാണോ നമ്മളെ തള്ളി നീക്കണത് അവിടേക്ക് ഞങ്ങൾ പോവും. അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇവിടെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഫ്രൂട്ട്സും മാങ്ങ ഉപ്പ് മിളകൊക്കെ ഇട്ടിട്ടുള്ളത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഡാഡി ദേ അത് പോയിട്ട് വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഒന്ന് പൈനാപ്പിൾ മിളകിട്ടതും ഒന്ന് മാങ്ങയായിരുന്നു. അപ്പോൾ ഡിംപിൾ മാങ്ങയെ തിന്നുള്ളൂ, പൈനാപ്പിൾ കഴിക്കില്ല. അപ്പോൾ ഞാൻ രണ്ടും കൂടി കഴിക്കൂട്ടോ. എന്നെ സംബന്ധിച്ച് ഇന്നതൊന്നൊന്നുമില്ല, ഞാൻ എല്ലാതും ഇങ്ങനെ ഒന്ന് ടേസ്റ്റ് നോക്കുന്ന ആളാട്ടോ. അപ്പോൾ അങ്ങനെ ദേ അവിടെ നിന്ന് കഴിച്ച് ഞങ്ങൾ പോകുമ്പോഴാണ് ഭയങ്കര എരിവായിരുന്നു കേട്ടോ. അറിയാലോ, ഉപ്പ് മിളകിട്ട സാധനത്തിന് എരിവല്ല. അപ്പോഴേക്ക് പിള്ളേർസ് കിടന്ന് ഉറങ്ങി. അപ്പോൾ പിള്ളേർസ് ഉണ്ടെങ്കിൽ നമ്മൾ ഐസ്ക്രീം വാങ്ങിക്കില്ല, കാരണം ഇവർ വണ്ടിയിലിരുന്ന് തിന്നുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കരിമ്പിൻ്റെ ജ്യൂസ് ഞാനും ഡോണും ഡിവൈനും ഇവരാരും കഴിച്ചില്ല കേട്ടോ. കഴിച്ച് അങ്ങനെ വണ്ടി യാത്ര തുടരുമ്പോഴാണ് ദൈവം നമ്മളെ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഇതുവരെ പോയത് പാർക്കിലും കുട്ടികളുടെ കാര്യങ്ങൾക്കാണെങ്കിലും ഇവിടെ നിന്ന് അങ്ങോട്ട് വേറൊരു ഒരു ദിവസമായിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. അവിടുന്ന് ഞങ്ങൾ നേരെ ശരിക്കും വന്ന് നിന്നത് കൊരട്ടിമുത്തിയുടെ പള്ളിയുടെ മുമ്പിലാണ്. അതിലാണ് അങ്ങോട്ട് തിരിയേണ്ടിയിരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി. അപ്പോൾ ശരിക്കും വഴിപാടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്തോ ഒരു നിമിത്തം പോലെ ഞങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചത് അവിടേക്കാണ്. അങ്ങനെ അവിടെ കയറി. അപ്പോൾ ഞാൻ ഡാഡിയോട് പറഞ്ഞു നമ്മളെന്തായാലും വന്നതാണ് പൂവൻകൊല, ഇവിടുത്തെ പൂവൻകായ നേർച്ചയാണ്. അപ്പം ഞാൻ പൂവമ്പഴത്തിൻ്റെ ഒരു പൂവൻകായയുടെ ഒരു വഴിപാട് പറഞ്ഞു. അങ്ങനെ ഡാഡി അത് വാങ്ങിയപ്പോൾ അവിടെ 2 പഴമാണ് നേർച്ചയായിട്ട് കൊടുക്കുക, 2 എണ്ണം. അപ്പോൾ ഡാഡി അതും വാങ്ങി ഒരു കവറിലാക്കിയിട്ട് വന്നു. അങ്ങനെ പിള്ളേർസിനെ കൊണ്ടുവന്നു. അപ്പോൾ ഡിംപിളും ഡോണും പോയി. അപ്പോൾ ചാക്കോച്ചനെയും കൊണ്ട് ഡിവൈൻ അങ്ങോട്ട് വെയിലെത്തുന്നു അങ്ങോട്ട് മാറി നിൽക്കുമായിരുന്നു പള്ളിയുടെ അവിടേക്ക് കേട്ടോ. അങ്ങനെ നമ്മളെവിടെ വഴിപാട് കൊടുക്കുമ്പോഴും KV ടോണി ആൻഡ് ഫാമിലി എന്നാണ് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് എന്താ ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡാഡിയുടെ ഫാമിലി, മമ്മിയുടെ ഫാമിലി, എൻ്റെ 2 മക്കൾ, അവരുടെ ഭർത്താവിൻ്റെയും അല്ലെങ്കിൽ ഡിവൈൻ്റെ ഫാമിലി, അപ്പോൾ നമ്മളുടെ ഹോൾ ഫാമിലിയിലേക്ക് നമ്മളുടെ എല്ലാ പ്രാർത്ഥനകളും ചെല്ലും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ എവിടെ പോകുമ്പോഴും KV ടോണി ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞിട്ടാണ് വഴിപാട് ഇടുക കേട്ടോ. അല്ലെങ്കിൽ അല്ലാണ്ട് എൻ്റെ പേര്, നിൻ്റെ പേര്, അല്ലെങ്കിൽ നിൻ്റെ അങ്ങനെ ഞാൻ ചെയ്യാറില്ല. ഇങ്ങനെയാണ്. അപ്പോൾ അതിലൂടെ എനിക്ക് പണ്ട് തൊട്ട് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത് ഡാഡിയുടെ ഫാമിലി ഫുള്ള്, എൻ്റെ ഫാമിലി ഫുള്ള്, ഡിംപിളുടെ ആൻസൻ്റെ ഫാമിലി ഫുള്ള്, അങ്ങനെ ഇപ്പോൾ ഡിവൈൻ്റെ ആയാലും അങ്ങനെ അതാണ് എൻ്റെ മനസ്സിലുള്ള ഒരു ഇത് കേട്ടോ. അങ്ങനെ ഞങ്ങളത് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കായക്കൊല വെക്കുന്നത് കേട്ടോ. കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഫസ്റ്റ് ടൈമാണത്. അങ്ങനെ അത് വെച്ചപ്പോഴാണ് അതിൻ്റെ ഐതിഹ്യം അവിടെ കുട്ടികളെ എനിക്ക് പറഞ്ഞു തന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു പാവപ്പെട്ട ഒരു കർഷകൻ ഒരു മറ്റെന്താ പറയുക കായക്കൊല
മാതാവിനെ എന്താ പറയുക, കാണിക്കയായിട്ട് കൊണ്ടുവന്നു. ആ കൊണ്ടുവരുന്ന വഴിക്കൊരു ധനാഢ്യൻ, അയാളുടെ അഹങ്കാരം കൊണ്ട് അതിൽ നിന്ന് 2 പഴം, കുറേ പറഞ്ഞെങ്കിലും അതിൽ നിന്ന് 2 പഴം വാങ്ങി കഴിച്ചു. അതിനുശേഷം ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ടായി. അവസാനം മാതാവിനോട് എനിക്ക് തോന്നുന്നു മാപ്പ് പറയുകയോ അല്ലെങ്കിൽ മാതാവിൻ്റെ അടുത്ത് വന്നതിന് ശേഷം അത് മാറുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ 2 പഴം അത്രേ ആൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ 2 പഴം നേർച്ച അവിടെ പറഞ്ഞു കേട്ടതാണ് കേട്ടോ. എനിക്ക് കേട്ടറിവാണ് ഞാൻ നിങ്ങൾക്ക് പകരണത്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ഞാൻ പള്ളിയുടെ മൊത്തം, അപ്പോൾ നിങ്ങൾക്കറിയാലോ ഞാൻ എവിടെ പോയാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കും, പ്രത്യേകിച്ച് പള്ളികളിൽ. കാരണം എല്ലാവർക്കും എല്ലാ സ്ഥലത്തും ഓടിയെത്താൻ പറ്റില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഒരു ദിവസം, അതായത് നേർച്ചയും പെരുന്നാളിൻ്റെ ദിവസങ്ങളിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ തോമു ഒന്നും അറിഞ്ഞില്ല, അവൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങണോട് കൂടിയിട്ട് കോളിഫ്ലവർ ഒരു ബൗൾ വാങ്ങി ഞങ്ങൾ കഴിച്ചു. പിന്നെ നേരെ ഞങ്ങൾ പോയത് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പള്ളിയിലേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ശരിക്കൊരു 4 വർഷം മുമ്പ്, അതായത് 3 വർഷം മുമ്പ്, ഡിംപിളിൻ്റെ പ്രസവത്തിൻ്റെ സമയത്ത്, നമ്മുടെ അതിൻ്റെ തൊട്ട് മുമ്പത്തെ വർഷം, ഒരു 4 വർഷം മുമ്പ് നമ്മളുടെ പ്രശ്നങ്ങളുടെ സമയത്താണ് ഞാനിങ്ങനെ എന്താ പറയുക, എന്ത് ചെയ്യണമെന്ന് പിടുത്തല്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ബേബിയുമായി എനിക്ക് ഇങ്ങനെ ഒരു പ്രാർത്ഥന, വെറുതെ ഒരു കാർഡ്, അതൊരു കുട്ടിയെ എന്തോ വഴിയിൽ നിന്ന് അമ്മായിക്ക് കൊടുത്തിട്ട്, അമ്മായി എൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ അമ്മായി എൻ്റെ കയ്യിൽ ഇത് കൊണ്ട് തന്നിട്ട് പറഞ്ഞു, മോൾ ഇതുകൊണ്ട് പ്രാർത്ഥിക്കുക, ഇതിൽ കുരുക്കഴിക്കുന്ന മാതാവ് എന്നൊക്കെ എഴുതിയേക്കണം, നീ ഒന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഞാനത് എന്താ പറയുക, നമ്മൾ ഏറ്റവും സങ്കടപ്പെടുന്ന സമയത്ത് നമുക്കൊരു സംഭവം കിട്ടുമ്പോൾ ഒരു കച്ചിത്തുരുമ്പ് പോലെയാണ്. ഞാനത് വാങ്ങി അന്ന് തൊട്ട് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ഒരു ഫ്ലെക്സ് എൻ്റെ റൂമിൽ വെച്ച് അവിടെ നിന്ന് ഞാൻ മുട്ടിപ്പായിട്ട് 33 പ്രാവശ്യം എന്നാ പറയുക, ഞാനതിങ്ങനെ മുട്ടിപ്പായിട്ട് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ഇതാണ് അതിൻ്റെ സുഹൃത്ത് ജപം ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ അത് നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാനിത് മുഴുവൻ എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം നിങ്ങൾക്കായാലും നാളെ മേലാക്കം എന്തെങ്കിലും എന്താ പറയുക ഇതുകൊണ്ട് ഉപകാരപ്പെടുന്നു വെച്ചാൽ അതിൽ പരം സന്തോഷം എനിക്കും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ അന്നത്തെ 3 വർഷം മുമ്പത്തെ എൻ്റെ ഒരു വീഡിയോ ആണ് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ. അപ്പോൾ അന്ന് തൊട്ട് ശരിക്കും പറഞ്ഞാൽ കുറേ പേര് പറയും, ഞങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് അറിഞ്ഞത് ഇങ്ങനെയാണ് ആൻറ്റി എന്ന് പറയുമ്പോൾ എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ഇവിടെ ഒരു വശത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ അപേക്ഷയും ഒരു വശത്ത് കൃതജ്ഞതയാണ്. അപ്പോൾ ഇതാണ് കുരുക്കഴിക്കുന്ന പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളുടെ ജീവിതത്തിലെ കുരുക്കുകളെ അഴിച്ചു മാറ്റണമേ, ഇതാണ് നമ്മൾ ചൊല്ലേണ്ട സുഹൃത ജപം. അത് ഊണിലും ഉറക്കത്തിലും ഒക്കെ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒന്ന് ആലോചിക്കുക, നമ്മളെ അമ്മമാരോട് ഈ പിള്ളേർ പിന്നാലെ നടന്ന് ഇതന്നെ ചോദിക്കുമ്പോൾ നമ്മൾ കുറേ കഴിയുമ്പോൾ അത് അങ്ങോട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ വിചാരിക്കും ഈ സംഭവം ഈ കുട്ടിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിക്കുമ്പോൾ നമ്മളത് കൊടുക്കില്ല. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മൾക്ക് കിട്ടാണ്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതെനിക്ക് വേണ്ടാന്നാണ് മാതാവ് പറയണത്, കാരണം അത് എനിക്ക് നല്ലതല്ല, അതുകൊണ്ടാണ് എന്ന് മനസ്സിൽ വിചാരിച്ച് നല്ല രീതിയിൽ എടുക്കണം. അങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എനിക്കത് കിട്ടിയില്ലല്ലോ അങ്ങനെ പറയരുത്. നമ്മൾ പ്രാർത്ഥിക്കുന്നതെല്ലാതും ശരിയാവണം എന്നില്ലല്ലോ. മാതാവിനറിയാം നമ്മളുടെ പ്രാർത്ഥന, അമ്മമാർക്കറിയാലോ മക്കൾക്ക് എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ളത്. അങ്ങനെ ആയിരിക്കണം നമ്മളുടെ പ്രാർത്ഥനയും കേട്ടോ. അങ്ങനെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മറ്റേ പേപ്പറും പേനയും ഇവിടെ തന്നെയുണ്ട്, പ്രയർ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഡിംപിൾ നിൽക്കുന്നിടത്തും അവിടെ എഴുതാനായിട്ടുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് ഡിംപിൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അവൾക്ക് ആവശ്യമുള്ള അപേക്ഷയും കൃതജ്ഞതയുണ്ടെങ്കിൽ അതും, അതുപോലെ തൊട്ടിൽ അവിടെ കിടക്കണുണ്ടോ. അപ്പോൾ ഇതാണ് ഞാൻ വീണ്ടും പറയുന്നു സുഹൃത്ത് ജപം. ഇത് ഞാൻ വീണ്ടും നിങ്ങൾക്ക് കാണിക്കുന്നത്, നിങ്ങൾക്കും ഇത് 2 വട്ടം വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലത് പതിയും. കുരുക്കഴിക്കുന്ന പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളുടെ ജീവിതത്തിലെ കുരുക്കുകളൊക്കെ മാറ്റിത്തരണമേന്ന്. അങ്ങനെ ഞാൻ ഈ തൊട്ടിലാടണുണ്ടപ്പോൾ ഡിംപിൾ ഈ തൊട്ടിലിൻ്റെ അവിടെ നിന്ന് പ്രാർത്ഥിക്കണുണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ എൻ്റെ കുറേ മക്കളുടെ മുഖം എൻ്റെ മനസ്സിൽ കൂടെ പോയി. അപ്പോൾ ഞാൻ ആകെ മാതാവിനോട് പ്രാർത്ഥിച്ച് നല്ലതിനാണെങ്കിൽ അവർക്കും ഒരേ ഉണ്ണിയോളെ കൊടുക്കണേ കർത്താവേന്ന് മാതാവേന്ന്. കാരണം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഉള്ളത് ഏറ്റവും നല്ലതായിരിക്കണ്ടേ, എന്നാലല്ലേ കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു കേട്ടോ. കുറേ മക്കളുണ്ട് എന്നോട് പ്രാർത്ഥന അപേക്ഷിക്കുന്നവർ. അങ്ങനെ ഞാൻ ഇതുപോലെ എഴുതി അപേക്ഷ. കാരണം ഇനിയും നമുക്ക് അപേക്ഷിക്കാൻ കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ. തിരിച്ച് കൃതജ്ഞത, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ അപേക്ഷിച്ചിട്ട് എനിക്ക് കിട്ടിയ കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി പറയണ്ടേ, അതാണ് ഇപ്പുറത്തേക്ക് എഴുതിയിട്ടത്. ഒരു വശത്ത് അപേക്ഷ എഴുതിയിട്ടു, അത് കഴിഞ്ഞ് ഇപ്പുറത്ത് കൃതജ്ഞതയും എഴുതിയിട്ടു. അങ്ങനെ
എന്താ പറയുക, ഭയങ്കര സന്തോഷത്തിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വേളാങ്കണ്ണി പോയപ്പോൾ കുറേ ഭാരം അവിടെ ഇറക്കി വെച്ചു. ഇവിടെയും ഈ പറഞ്ഞ പോലെ കൃതജ്ഞതയും അർപ്പിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിന് ഭയങ്കര ഒരു സമാധാനമായിരുന്നു. നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കിട്ടുമ്പോഴും നമ്മൾ താങ്ക് യു പറയില്ലേ കുട്ടികൾ, അതുപോലെ നമ്മൾ കൃതജ്ഞത പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അത് കേൾക്കുന്നവർക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ഒരു താങ്ക് യു പറയണത് എപ്പോഴും നല്ലതാണ്. അത് കേൾക്കുമ്പോൾ ആ ചെയ്ത ആൾക്ക് ഈ താങ്ക്സ് എന്നുള്ളൊരു വാക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് തന്നെയാണ് മാതാവിൻ്റെ കാര്യത്തിൽ, മാതാവിൻ്റേതല്ല എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ മാപ്പാണ് കേട്ടോ. കുറേ പേര് മിനിയാന്ന് വരെ എന്നോട് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെയാണ് എന്താണെന്നൊക്കെ. അപ്പോൾ എനിക്ക് കറക്റ്റ് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് സത്യത്തിൽ പ്ലാൻ ചെയ്തിട്ടില്ല എവിടേക്ക് വരണം എന്നുള്ളത്. കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ പോകണം എന്നൊക്കെ വിചാരിച്ചെങ്കിലും നടന്നില്ല. അപ്പോൾ ഞാൻ പറയില്ലേ, ചില കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചു കൊടുത്തല്ല തമ്പുരാൻ നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുക അവിടെ നിന്ന് വിചാരിക്കുന്ന ദിവസങ്ങളിൽ മാത്രമാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക, അവിടെ കൊണ്ടെത്തിക്കുക എന്നുള്ളത് തമ്പുരാൻ്റെ ഒരു എന്താ പറയുക ഒരു പണിയാണ്. അങ്ങനെ അതെ. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു വെച്ചാൽ പള്ളിയുടെ ഉൾഭാഗം നിങ്ങൾക്ക് കാണിക്കാം. ഞാൻ എവിടെ പോകുമ്പോഴും നിങ്ങളെ എല്ലാം കാണിക്കാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ പള്ളിയുടെ ഉൾഭാഗം നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഈ പള്ളി. അത്ര വലിയ പള്ളിയൊന്നുമല്ല, പക്ഷേ വളരെ ശാന്തതയുള്ള നല്ല ഒരു പള്ളിയാണ് കേട്ടോ. കണ്ടു. അപ്പോൾ നമ്മൾ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ കഴുത്തിൽ കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ മാലകളുകൊണ്ട്, അതായത് ഒന്നെങ്കിൽ കൃതജ്ഞത അർപ്പിച്ചുകൊണ്ടുള്ള എഴുത്തുകൾ, അല്ലെങ്കിൽ അപേക്ഷകൾ. അതുകൊണ്ട് ഇങ്ങനെ എഴുതി കുഞ്ഞു കുഞ്ഞു പേപ്പറുകളിൽ എഴുതിയിട്ട് അതുകൊണ്ട് മാല കെട്ടിയതാണ് മാതാവിൻ്റെ കഴുത്തിൽ കിടന്ന നിങ്ങൾ കടലാസ് കൊണ്ട് കണ്ട മാല കേട്ടോ. അങ്ങനെ ഇതാണ് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തുമ്പശ്ശേരിയിലുള്ള പള്ളി. അപ്പോൾ ഞാൻ ആ സ്ഥലം പറയുമ്പോൾ തെറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പക്ഷേ അഡ്രസ്സ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അഡ്രസ്സ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് നോക്കരുത്. ഇതാണ് തുമ്പരശ്ശേരി മാള, അവിടെയാണ് കേട്ടോ, കൂഴൂർ PO തൃശ്ശൂർ. അപ്പോൾ ഫോൺ നമ്പറും ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. അങ്ങനെ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ അവിടെ നിന്ന് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവിടുത്തെ ഗ്രോട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ പെരുന്നാളാണ്. പെരുന്നാൾക്ക് ഇപ്പം നിങ്ങൾക്ക് എന്തായാലും കുറച്ച് ദിവസം മുമ്പ് അറിയാൻ പറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പെരുന്നാൾക്ക് പോകാൻ പറ്റുന്നവർക്കൊക്കെ ഒന്ന് പോവാം. നിങ്ങൾക്കുള്ള അപേക്ഷകൾ അവിടെ സമർപ്പിക്കാം. എന്താ പറയുക, കൃതജ്ഞത പറയേണ്ടവർക്ക് കൃതജ്ഞത പറയാം, എല്ലാതും ചെയ്യാം. അപ്പോൾ ഇന്ത്യയിലെ ആദ്യമായി കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചിട്ടുള്ള പള്ളിയാണ് ഈ തുമ്പരശ്ശേരി സെൻറ്റ് മേരീസ് പള്ളി കേട്ടോ. ഇവിടെയാണ് ഫസ്റ്റ് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ രൂപം പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതാണ് ഈ പള്ളിയുടെ പ്രത്യേകതയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ്, അപ്പോൾ ഇനിയിപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് വരും പറ്റുമെന്ന് തോന്നുന്നില്ലേ, പിള്ളേർസിനെയും കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടാവില്ല. പക്ഷേ അതിന് മുമ്പായിട്ട് മാതാവ് ഞങ്ങളവിടെ എത്തിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും അത്ഭുതം തോന്നിയത് കേട്ടോ. എനിക്ക് ഒരു കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പള്ളിയിൽ പെരുന്നാളാണ് കേട്ടോ ആൻറ്റി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആന്ന് പറഞ്ഞെങ്കിലും എൻ്റെ മനസ്സിൽ നിന്ന് അത് വിട്ടുപോയി. പക്ഷേ കറക്റ്റ് ആ സമയത്തേക്ക് മാതാവ് നമ്മളെ തെളിച്ച് കൊണ്ടുപോകാന്ന് പറയില്ലേ, തെളിച്ച് ഞങ്ങളതിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് എത്തിച്ചു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കുരുക്കഴിക്കുന്ന പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഇതാണ് നമ്മളെന്താ പറയുക അപേക്ഷ. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് എല്ലാം കഴിഞ്ഞ്, അപ്പോൾ അവിടെ നല്ല വൃത്തിയുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ ഡയപ്പർ മാറ്റലും നമ്മളുടെ ബാത്റൂമിൽ പോക്കും ഒക്കെ അവിടെ വെച്ച് കഴിച്ച് പിന്നെ നേരെ പോയത് ഔസേപ്പിതാവിൻ്റെ അവിടേക്കാണ്. ഈ ഔസേപ്പിതാവിൻ്റെ രൂപം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഒട്ടും പരിചയക്കുറവുണ്ടാവില്ല. കാരണം എൻ്റെ വീഡിയോ അവസാനിക്കുന്നത് ഔസേപ്പിതാവിൻ്റെ ഉറക്കത്തിലൂടെയാണ്. അപ്പോൾ നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ ഔസേപ്പിതാവിനോട് നമ്മൾ പറയുകയാണ്, എനിക്ക് എന്താ പറയുക നാളെ എനിക്ക് ഇന്ന കാര്യങ്ങൾ നടത്തി തരണം, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ എനിക്ക് ഇന്ന കാര്യങ്ങൾ വേണം, അത് നീ എനിക്ക് പിതാവിനോട് അപേക്ഷിച്ച് നടത്തി തരണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ കിടന്നുറങ്ങുക. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ഏറ്റവും ലാസ്റ്റ് ഞാൻ കാണിക്കുന്നതും അത് തന്നെയാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ രൂപം കാണുമ്പോൾ അത് ഓർമ്മ വരുന്നു വിചാരിക്കണം. അങ്ങനെ ഇതാണ് അവിടുത്തെ പള്ളി കേട്ടോ. നമ്മുടെ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പള്ളിയിൽ അവിടുന്ന് വളരെ കുറച്ചുള്ളൂ. അപ്പോൾ നിങ്ങൾ അവിടേക്ക് പോകുമ്പോൾ ഇവിടേക്കും കൂടി പോകാൻ പ്ലാൻ ചെയ്ത് വെക്കുക. 2 വഴിയല്ല, ഒറ്റ വഴി തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവിടെ ചെന്ന് നമ്മുടെ പാച്ചുട്ടൻ ഓടിപ്പോയിട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ടോണിപ്പാപ്പൻ പിന്നിലായിരുന്നു. അവൻ ഓടിപ്പോയി നോക്കിയിട്ട് അയ്യോ ദേ ടോണിപ്പാപ്പൻ കിടക്കണമെന്ന് പറഞ്ഞു. അതായത് അവിടെ കിടക്കണ കണ്ടപ്പോൾ അവന് ടോണിപ്പാപ്പൻ്റെ പോലെയാണ് തോന്നിയത്. അപ്പോൾ പിന്നാലെ തോമു പോയിട്ട് നോക്കിയിട്ട് പറഞ്ഞു അതേ ടോണിപ്പാപ്പൻ്റെ പോലെ ഉണ്ടെന്ന്. അപ്പോഴാണ് ഞാനും നോക്കിയപ്പോൾ താടി മുടി മുഖവും ഒക്കെ കണ്ടപ്പോൾ എനിക്കും തോന്നി ഡാഡിയുടെ പോലെ ഉണ്ടെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഔസേപ്പിതാവ് എന്ന് പറഞ്ഞാൽ കുടുംബത്തിൻ്റെ മധ്യസ്ഥനാണ്. അപ്പോൾ നമ്മൾക്ക് ചില സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് തോന്നുന്നത് നമ്മളുടെ കുടുംബത്തിൻ്റെ നാഥനായതുകൊണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഔസേപ്പിതാവിൻ്റെ പ്രത്യേകത എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ ക്ഷമാശീലനാണ്.
അങ്ങനെ കുറേ പ്രത്യേകതകളുള്ള ഒരു എന്താ പറയുക ഔസേപ്പിതാവ്. ഞങ്ങൾക്കൊക്കെ പണ്ട് തൊട്ടേ എൻ്റെ അപ്പച്ചനൊക്കെ എപ്പോഴും ഔസേപ്പിതാവിൻ്റെ ബുധനാഴ്ച ദിവസം പണ്ട് തൊട്ട് നമ്മൾ എന്താ പറയുക വളരെ ഭംഗിയിൽ ആചരിച്ചിരുന്ന ഒരു ദിവസമാണ് കേട്ടോ ബുധനാഴ്ച. അപ്പോൾ ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ. എനിക്ക് നിന്നോട് വ്യക്തിപരമായ ഒരു കാര്യം പറയാനുണ്ട്. വിശുദ്ധ ഔസേപ്പിതാവിനെ വളരെയധികം സ്നേഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. വിശുദ്ധ ഔസേപ്പിതാവ് നിശബ്ദയുടെ വ്യക്തിയാണ്. എൻ്റെ സ്വകാര്യ മുറിയിൽ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഉറങ്ങുന്ന ഒരു തിരുസ്വരൂപമുണ്ട്. വിശുദ്ധ ഔസേപ്പിതാവ് ഉറങ്ങുകയാണെങ്കിലും അദ്ദേഹം തിരുസഭയെ നിരന്തരം കാത്തു പരിപാലിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എൻ്റെ ജീവിതത്തിൽ എപ്പോഴെല്ലാം ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടോ അപ്പോഴെല്ലാം ഞാനൊരു വെള്ള പേപ്പറിൽ എൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എഴുതി വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഉറങ്ങുന്ന തിരുസ്വരൂപത്തിന് താഴെ വെച്ച് പ്രാർത്ഥിച്ചു. എനിക്കറിയാം വിശുദ്ധ ഔസേപ്പിതാവ് ഉറക്കത്തിൽ എൻ്റെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ദൈവത്തോട് പ്രാർത്ഥിച്ച് സ്വപ്നം കണ്ട് പിറ്റേ ദിവസം പരിഹാരം നൽകും. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ. ഇത് അർത്ഥമാകുന്നത് വിശുദ്ധ ഔസേപ്പിതാവിനോട് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും ഇതും പറഞ്ഞു കഴിഞ്ഞാൽ അത് നടത്തിത്തരും എന്നാണ്. അപ്പോൾ ഡിംപിൾ എപ്പോഴും ചെയ്യുന്നൊരു കാര്യം കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 7-8 വർഷം മുമ്പ് പരിഹാരം കാണുവാൻ പ്രാർത്ഥിക്കുക. അപ്പോൾ 7-8 വർഷം മുമ്പ് നമ്മളുടെ ഇങ്ങനെ ഒരു രൂപം നമ്മുടെ മനസ്സിൽ കാണുകയും അതിങ്ങനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തൊട്ട് ഡിംപിൾ ഇങ്ങനെ ഓരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ ഔസേപ്പിതാവിൻ്റെ രൂപത്തിൻ്റെ അടിയിൽ കടലാസിൽ എഴുതി വെക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അവൾക്ക് അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. വിശ്വാസം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾക്കത് അനുഭവത്തിൽ വരുമ്പോഴാണല്ലോ നമ്മളുടെ വിശ്വാസം കൂടി കൂടി വരിക. അപ്പോൾ ഇപ്പോഴും ഞാൻ അവളായാലും ഞാനായാലും നമ്മൾ ഈ കിടക്കുന്ന ഔസേപ്പിതാവിൻ്റെ താഴത്ത് നമ്മൾക്ക് ആവശ്യമുള്ള സംഭവം ഒരു കുഞ്ഞ് വെള്ള പേപ്പറിൽ എഴുതിയിട്ട് അതിൻ്റെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ അത് നാളെ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നമുക്കത് നടത്തിത്തരും എന്നാണ് കേട്ടോ ഒരു വിശ്വാസം. വിശ്വാസമല്ല, അത് നടന്നിരിക്കും. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ വേളാങ്കണ്ണി പോയപ്പോൾ ഡിവൈന് അതിൻ്റെ ഒരു രൂപം വാങ്ങിച്ചിട്ടുണ്ട്, ഒരു സ്റ്റാച്ചു വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു കൊടുത്തു ഇന്നതാണ് കേട്ടോ കാര്യം എന്നുള്ളത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇന്ന് വന്ന് അതും കൂടി കണ്ടോടുകൂടി ഡിവൈനും വ്യക്തമായിട്ടോ. അങ്ങനെ എന്താ പറയുക, ഇതൊക്കെ നമ്മളുടെ കുട്ടി വിശ്വാസങ്ങളാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉൾക്കൊള്ളാം, അല്ലെങ്കിൽ അതങ്ങോട്ട് തള്ളിക്കളയാം കേട്ടോ. കാരണം നമ്മളിതൊന്നും ഒരാളെയും ഒരു വിശ്വാസങ്ങളും അടിച്ചേൽപ്പിക്കുന്നതല്ല. അതൊക്കെ വിശ്വാസം എന്നൊക്കെ പറഞ്ഞാൽ സ്വന്തമായിട്ട് നമുക്ക് തന്നെ തോന്നേണ്ട ഒരു കാര്യമാണ്. അല്ലാണ്ട് ഒരാൾ പറഞ്ഞതുകൊണ്ട് അത് ശരിയാണെന്നോ അല്ലെങ്കിൽ അത് തെറ്റാണെന്നോ നമ്മളാരും പറയരുത്. നമ്മൾക്കത് ശരിയെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യുക, തെറ്റെന്ന് തോന്നുന്നത് നീക്കിക്കളയുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഔസേപ്പിതാവിൻ്റെ ഉറങ്ങുന്ന ഔസേപ്പിതാവിൻ്റെ പള്ളി. അപ്പം നിങ്ങളിപ്പോൾ എവിടെയൊക്കെ പോയി? 2 പള്ളിയിലേക്ക് പോയില്ലേ? അപ്പോൾ മൂന്നാമത്തെ പള്ളിയാണിത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങുമ്പോഴാണ് മറിയം ത്രേസ്യയുടെ കുഴിക്കാട്ടുശ്ശേരിയിലുള്ള ഖബറിടം എന്ന് പറഞ്ഞിട്ട് ആരോ കണ്ടത്. ഉടനെ ഡോൺ ചോദിച്ചു, മമ്മി ഇവിടെ ഇങ്ങനെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഒന്നും നോക്കട്ടെ കുട്ടാ, വണ്ടി തിരിച്ചോ എന്ന് പറഞ്ഞു. കാരണം സംഭവം ഞങ്ങൾ ഭക്ഷണം ഒന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്, 3:30 മണിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു അവസരം ഇനി കിട്ടില്ല. ഇനി ഇതിന് വേണ്ടി നമ്മൾ വരിക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇനി എത്ര നാൾ കാത്തിരിക്കുന്നു പറയാൻ പറ്റില്ല. കാരണം ഇത്രയും വർഷം തൃശ്ശൂരുണ്ടായിട്ടും ഞാൻ ആദ്യമായിട്ടാണ് ഈ വശത്തേക്ക് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എന്ത് തന്നെയായാലും നമ്മൾ പോവുക തന്നെ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ വന്നിറങ്ങിയപ്പോൾ ഭയങ്കര എന്താ പറയുക, വളരെ ശാന്തമായ ഒരു അന്തരീക്ഷം. അപ്പോൾ കുടുംബങ്ങളുടെ മധ്യസ്ഥ എന്നാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ എനിക്കും എന്താ പറയുക, കുടുംബങ്ങൾ നമ്മളുടെ ഓരോ കുടുംബം നമ്മുടെ കുടുംബത്തിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ പുറത്ത് പോയിട്ടും ചെയ്യുക, അല്ലെങ്കിൽ മറ്റൊരു വീട്ടിൽ പോയിട്ടും ചെയ്യുക. അപ്പോൾ നമ്മൾ കുടുംബത്ത് ഒരു നാഥ ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക മധ്യസ്ഥം പറയാൻ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും ഭംഗിയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ ആ പള്ളിയിലേക്ക് ഒന്ന് കയറി. അവിടെ ഈ പറഞ്ഞ അവിടെ അധികം വലിയ പള്ളിയൊന്നുമല്ല, ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു പള്ളി. അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ടമാനം കാണാനുണ്ടായിരുന്നു, പക്ഷേ നമുക്കൊന്നും പോകാൻ പറ്റിയില്ല. ഇതാണ് ഖബറിടം. നമ്മൾ ഭരണാങ്ങാനത്ത് പോകുമ്പോൾ കണ്ടിട്ടില്ലേ, അതേപോലെ തന്നെയായിരുന്നു ഇവിടെയും. കല്ലറയും തൊട്ടപ്പുറത്ത് അച്ഛൻ്റെ കല്ലറ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ പ്രാർത്ഥിച്ച് കുട്ടികളെയൊക്കെ കുമ്പിടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് നമ്മൾ കണ്ടത് അവിടെ നല്ല വലിയ മരങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ മരങ്ങളെന്ന് നോക്കിയപ്പോഴാണ് അവിടെ എഴുതിയിട്ടുണ്ട്, ഈ അച്ഛൻ നട്ടുപിടിപ്പിച്ച മരങ്ങളാണ് അത് മുഴുവൻ എന്ന് പറഞ്ഞിട്ട്. 2 മരങ്ങളാന്ന് തോന്നുന്നുണ്ട് അവിടെ ഉള്ളത്. അപ്പോൾ അതും കണ്ട് അപ്പോൾ ഇറങ്ങിയപ്പോഴാണ് മറ്റേ സിസ്റ്റർ ചോദിക്കുന്നത്, നിങ്ങൾ ആദ്യമായിട്ടാണോ ഇവിടെ വന്നത് ചോദിച്ചു. അപ്പോൾ അതിട്ടിട്ട് ഞാൻ പറയട്ടെ, ഞാൻ ഇവിടെ എങ്ങനെയാ വെച്ചാൽ പള്ളിയുടെ ഉൾഭാഗം എടുത്തു, നിങ്ങൾക്ക് കാണാൻ വേണ്ടി എടുത്തതാട്ടോ. ഇത് കുഴിക്കാട്ടുശ്ശേരി മറിയം ത്രേസ്യയുടെ പള്ളിയാണ്, വിശുദ്ധ മറിയം ത്രേസ്യയുടെ പള്ളിയാണ്. അങ്ങനെ ഇവിടെ ചുറ്റും ഞാൻ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ മാതാവിനെയും കൂടി ഒന്ന് എടുക്കണമെന്ന്. കാരണം അതുപോലെ കൊന്തമാസമാണല്ലോ, അപ്പോൾ അതുപോലെ ഭംഗിയിൽ അലങ്കരിച്ചിട്ടുള്ള മാതാവിൻ്റെ രൂപം. അപ്പോൾ എനിക്ക് തോന്നി ഇത് എന്തായാലും വിട്ട് കളയാൻ പറ്റില്ല,
അത്രയും ഭംഗിയിലാണ് അവർ അത് അലങ്കരിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ഈ കൊന്തമാസത്തിൽ ഞങ്ങളെ എന്താ പറയുക മാതാവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ അടുപ്പിച്ച് കൊണ്ടുവരണ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ അത്രയും സങ്കടപ്പെട്ട സമയത്ത് വിളിച്ചപേക്ഷിച്ചിട്ട് അതിൻ്റെ ആ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മളെ വിളിച്ച് കൊണ്ടുവന്ന് എന്താ പറയുക നമുക്കൊരു വിരുന്ന് തരാമെന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഇപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഉണ്ടായത്. എവിടെ നിന്നോ ഇറങ്ങി എവിടെയോ വന്ന് കയറി ആ ഒരു തീർത്ഥാടനം പോലെയായി ഇന്നത്തെ ഉച്ച തൊട്ടല്ല കാലത്ത് തൊട്ടെന്ന് തന്നെ പറയാം. ശരിക്കും 11:45 ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് തൊട്ട് ശരിക്ക് തീർത്ഥാടനത്തിന് പോയ പോലെയായി. ആദ്യം മറ്റേ കൊരട്ടിമുത്തിയുടെ അടുത്ത് പോയി, അത് കഴിഞ്ഞ് കുരുക്കഴിക്കുന്ന മാതാവ്, കിടക്കുന്ന ഔസേപിതാവ്, പിന്നെ മറിയന്ത്രേസ്യ വിശുദ്ധയുടെ അടുത്തേക്ക്. അങ്ങനെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ മരം, അച്ഛൻ വെച്ച മരമായിരുന്നു ഇത്ര. അപ്പോൾ ഭയങ്കര ഭംഗി കേട്ടോ അവിടെ അന്തരീക്ഷം കാണാനായിട്ട്. അപ്പോൾ സിസ്റ്റർ ചോദിച്ചു നിങ്ങൾ ആദ്യമായിട്ടാണോ എന്ന്. അപ്പോൾ ഞാൻ അതേന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചു എന്നിട്ട് നിങ്ങൾ എന്താ ഒന്നും കാണാണ്ട് പോകണേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ സൗകര്യമായിട്ട് വരാം സിസ്റ്റർ, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ശരിക്കും 4:30 ഒക്കെ ആയിട്ടുണ്ട് ഞങ്ങൾ വരുമ്പോൾ. ഭക്ഷണം നോക്കിയപ്പോൾ എവിടെയും കിട്ടാനില്ല തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വരുമ്പോൾ ഒരു കള്ള് ഷാപ്പാണ് കണ്ടത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഓർക്കും കള്ള് ഷാപ്പിലോ ഈ ഇതെല്ലാം കഴിഞ്ഞിട്ട് പോണത് കള്ള് ഷാപ്പിലാണോന്ന്. കള്ള് ഷാപ്പ് എന്ന് എഴുതിയാലും ഇപ്പോഴത്തെ കള്ള് ഷാപ്പുകളിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വശത്ത് ഫാമിലിക്ക് ഇരിക്കാവുന്ന റൂമുണ്ട്. പിന്നെ പണ്ടത്തെ പോലെയൊന്നുമല്ല ഇപ്പം അങ്ങനെ എന്താ പറയുക കള്ള് കുടിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അത് പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ കള്ളുകുടിയന്മാർ അങ്ങനെയൊക്കെ പറയും. ഇന്ന് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അപ്പോൾ അങ്ങനെ എന്ന് വെച്ചിട്ട് കള്ള് കുടിക്കില്ലാത്തവരെന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. നമുക്ക് എല്ലാവർക്കും എവിടെയും പോകാവുന്ന പോലെയുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ എല്ലായിടത്തും ഉള്ളത്. അങ്ങനെ ഇവിടെ കയറിയപ്പോൾ ആരുമില്ല സത്യത്തിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ സമയം അതാണല്ലോ, 4-4:30 ആരുണ്ടാവാനാ. അങ്ങനെ ഞങ്ങൾ സ്വതന്ത്രമായിട്ട് അവിടെ ഇരുന്നു. അവിടെ നിന്ന് കക്ക, പിന്നെന്താ പറയുക പോർക്ക്, ബീഫ് കൊണ്ടാട്ടം അല്ലല്ലോ BDF, അത് ചിക്കൻ, അങ്ങനെ എന്ന് വേണ്ട കുറേ സാധനങ്ങൾ, നെയ്ച്ചോറ്, പത്തിരി ഒക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് എരു മാറ്റാൻ വേണ്ടി ഓരോ ഐസ്ക്രീമും കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നല്ല എന്താ പറയുക നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. ചെമ്മീനൊക്കെ ഡിവൈന് ഭയങ്കര ഇഷ്ടമായി. ചെമ്മീൻ റോസ്റ്റ്, കക്ക ഭയങ്കര ഇഷ്ടമായി, എല്ലാതും ഇഷ്ടമായി. ഞാനിങ്ങനെ വെച്ചാൽ കുറച്ച് തിന്നിട്ട് ഞാൻ ചാക്കോച്ചനെയും കൊണ്ട് ഞാൻ മാറി നടക്കുമായിരുന്നു കേട്ടോ. എനിക്ക് മിനിയാന്ന് തന്നെ ബാർബിക്യൂ നേഷനിൽ പോയിട്ട് വയറ് നിറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, വീർപ്പൂട്ടലായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ വന്നത് മാപ്രാണം പള്ളി. നിങ്ങൾക്കറിയാലോ മാപ്രാണം പള്ളി ഏതാണ് എന്താണെന്നുള്ളത്. ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാം. നമ്മൾ നമ്മുടെ പാച്ചുനിയും കൊണ്ട് ഓരോ കിലോ കൂടുമ്പോഴും വരുന്ന പള്ളിയാണ്. പക്ഷേ ഇപ്പോൾ വന്നത് അതിനല്ല കേട്ടോ. കാരണം ഇപ്പോൾ പ്രത്യേകിച്ച് അവനിലൊരു മാറ്റമില്ല, കുറച്ച് ക്ഷീണിച്ചു എന്നുള്ളൂ. കാരണം അവന് പല്ലുവേദനയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കില്ല. പക്ഷേ ഞങ്ങളിതിലേ വന്നപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ കയറാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കയറിയത്. അതും ഈ പറഞ്ഞ പോലെ വേണമെങ്കിൽ അപ്പുറത്ത് കൂടെ തിരിഞ്ഞു പോകാം. പക്ഷേ നമ്മൾ നേരെ വന്നു, അവിടെ വന്ന് കുറച്ച് നേരം നിന്ന് പ്രാർത്ഥിച്ച് മെഴുകുതിരി കത്തിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ എടുത്തതാട്ടോ ഈ മെഴുകുതിരി. കണ്ടോ എത്ര മെഴുകുതിരിയാന്ന് നോക്കി ഒരുപോലെ നിന്ന് കത്തണത്. എല്ലാതും അതെ എന്താ പറയുക, അതിൻ്റെ ഇടയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഒരു അനുഭവമാണ് കേട്ടോ. അതുപോലെ കുറേ തിരികളൊക്കെ കത്തിച്ച് കുട്ടികളെ 3 ആളെയും അവിടെ കുമ്പിടിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് മഴ ചാറുണ്ട്. അപ്പോൾ തോമൂന് സങ്കടമായി. ട്രിപ്പ് കഴിഞ്ഞോ അമ്മാമ്മ? ഞാൻ പറഞ്ഞു ട്രിപ്പ് കഴിഞ്ഞു, ഇനി നമുക്ക് നാളെ പോവാം. കാരണം ഞങ്ങൾ ശരിക്കും ബാംഗ്ലൂർക്ക് പോകണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ പാച്ചുവിൻ്റെ ഈ ചെറിയൊരു പല്ലുവേദന ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട്. കാരണം പോയിട്ട് എന്തെങ്കിലും പണി കിട്ടി കഴിഞ്ഞാൽ കുട്ടികളല്ലേ, അവർക്ക് നമ്മൾ വിചാരിച്ച പോലെ നമ്മൾ മരുന്ന് കഴിക്കുന്ന പോലെ അവർക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ നമ്മുടെ ചാക്കോച്ചൻ്റെ പണിയാണ്. ചാക്കോച്ചന് ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫുൾ ടൈം മുറ്റത്തേക്ക് ഇറങ്ങുക എന്നുള്ള ഒറ്റ ചിന്തയുള്ളൂ. നടക്കുകയല്ലേ ഇപ്പോൾ, കണ്ടോ നടക്കുക, ഡാൻസ് കളിക്കുക, ഇതൊക്കെയാണ് മൂപ്പരുടെ പണികൾ കേട്ടോ. അങ്ങനെ ചാക്കോച്ചൻ അവിടെ നിന്നിട്ട് അപ്പനെയും കണ്ടോ ഓടി നടക്കലാണ് ഇപ്പം മെയിൻ പണി. അങ്ങനെ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ആർക്കും ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഭക്ഷണം ഞാൻ ഈ സമയം നോക്കിയപ്പോൾ ഇത് ചത്ത് കിടക്കുക കേട്ടോ ക്ലോക്ക്. ഞാൻ പെട്ടെന്ന് ചോദിച്ചു 10:30 സമയം 7 മണി ആവണേ ഉള്ളൂ. എല്ലാം കഴിഞ്ഞ് ഞങ്ങളെത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി വേണമെങ്കിൽ നാളെ വേണമെങ്കിൽ വേറെ പോവാം, ഇന്നത്തോടു കൂടെ യാത്ര ഇത് മതി എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് എല്ലാവരും പോയി കിടന്നു. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഡിമ്പിളുടെ ഒരു വലിയൊരു സഹായം ഉള്ളത് കൊണ്ട് എനിക്ക് വലിയ ഭാരങ്ങളൊന്നുമില്ല. ഞാൻ ഡിവൈനോടും പറഞ്ഞിട്ടുണ്ട് മാക്സിമം. അപ്പോൾ ഡിവൈനെ സംബന്ധിച്ച് ഒന്നും നടക്കില്ല, കുട്ടികളെ 2 ആളെയും വെച്ചിട്ട് ഒന്നും നടക്കില്ല. ഇപ്പുറത്തെ എങ്ങനെയാണെന്ന് വെച്ചാൽ ശരിക്കും അപ്പാപ്പന് പനി വന്നപ്പോഴാണ്
ഡിംപിൾ ഇതിലേക്ക് നിന്നത് പാക്കിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. ഇപ്പോൾ പതുക്കെ അപ്പാപ്പൻ്റെ ഒക്കത്ത് പാച്ചു നിൽക്കുമ്പോൾ ഡിംപിളിനെ പിടിച്ച് ഞാൻ ഇരുത്തും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് അവൾ ചോദിച്ചറിയുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർസൊക്കെ കിടന്നുറങ്ങിയതിന് ശേഷം ഞാനും ഡിവൈനും ഡിംപിളും കൂടി കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഡോണും പിള്ളേരും മുകളിലേക്ക് ഓൾറെഡി പോയി. ആർക്കും രാത്രി ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. കാരണം നിങ്ങൾ കണ്ടതല്ല, 5-5:30 ആയിട്ടുണ്ട് ഞങ്ങൾ കഴിക്കുമ്പോൾ. ശരിക്കും എന്താ പറയുക, പകലൊന്നും കഴിക്കാത്ത പോലെയാണ്. ഇത് നമ്മുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന നേർച്ചയുടെ പഴമാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞ് സമയം 10:30 ഇത് കുറേ നേരമായി. ഞങ്ങൾ വന്നിട്ട് 7 മണിക്ക് വന്നതാണ്. ഞങ്ങളിങ്ങനെ വട്ടിട്ടിരുന്ന് വർത്താനം പറയായിരുന്നു. ഞങ്ങൾ 3 പേരും കേട്ടോ. പിള്ളേർസിനൊക്കെ ഓടിച്ചു. അപ്പാപ്പൻ്റെ കൂടെ പാച്ചുവിനെയും ഡോണിൻ്റെ കൂടെ മറ്റ് 2 പേരും ഓടിച്ച് ഞങ്ങൾ 3 ആളും വർത്താനം പറയലും പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. അങ്ങനെ കറണ്ട് പെട്ടെന്നാണ് ഒരൊച്ച കേട്ടത്. ഡുമ്മെന്നൊരൊച്ച കേട്ട് നോക്കിയപ്പോൾ പുറത്തത്തെ മുറ്റത്തെ റോട്ടിലെ ട്രാൻസ്ഫോമർ എന്തോ കത്തിയേക്കണു. അപ്പോൾ കറണ്ട് മൊത്തം പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾക്ക് ഇൻവെർട്ടറുള്ള കാരണം അറിഞ്ഞില്ല എന്താണ് സംഭവം എന്നുള്ളത്. പക്ഷേ ഫോണുകളിൽ ചാർജ് കുറവാണ്. ആകെ 2 പോയിൻ്റ് മാത്രമേ ഇൻവെർട്ടറിലേക്ക് കൊടുത്തിട്ടുള്ളൂ, ആ നടയിലിരിക്കുന്നതും ഷോക്കേസിൻ്റെ ഉള്ളിലുള്ളതും. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം അവിടെ തന്നെ കുത്തിവെച്ച് ഫാനും ഇതൊക്കെ കംപ്ലീറ്റ് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നിങ്ങൾ കണ്ടില്ലേ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ഇതിൽ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെയും എല്ലാത്തിൻ്റെയും പ്രെയർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം. ഇതിൽ കാണുന്ന അഡ്രസ്സ് നമ്പർ തന്നെയാണ് എൻ്റെ ബിസിനസ് നമ്പറും ഇങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കേണ്ട നമ്പറും. അപ്പോൾ നിങ്ങളത് അയച്ചാൽ ഞാൻ നിങ്ങൾക്ക് പ്രെയർ അയച്ചു തരാം. അപ്പോൾ ഇന്ന് നല്ല സന്തോഷത്തോടു കൂടി കിടന്നുറങ്ങാം. അപ്പോൾ ഇത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ ഇങ്ങനെ ഒരു രൂപത്തിൻ്റെ അടിയിൽ എഴുതി പ്രാർത്ഥിക്കുക.